ലഹരി ഉപയോഗിക്കുന്ന ആളുകളിൽ പല്ല് പൊടിഞ്ഞ അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതിനെ പറ്റി ഈ ദിവസങ്ങളിൽ വളരെയധികം ചർച്ചയുണ്ടായി. എന്താണ് ഈ അവസ്ഥ എന്നുള്ളതിനെ പറ്റി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. മെത്ത് മൗത്ത് എന്നറിയപ്പെടുന്ന ഒരു ഫിനോമിനനാണിത്. അതായത് ന്യൂജൻ ലഹരികളായ പ്രത്യേകിച്ച് ക്രിസ്റ്റൽ മെത്ത് പോലെയുള്ള ന്യൂജൻ ലഹരികൾ ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ വായില് പല്ലുകൾക്ക് കറ പുരളുക, പല്ലുകൾ പൊടിഞ്ഞു പോവുക, പല്ലുകൾ ദ്രവിച്ചു പോവുക, ഇളകി പോവുക, മോണസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുക. ഈ ഒരു അവസ്ഥേനെയാണ് നമ്മൾ മെത്ത് മൗത്ത് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്റ്റൽ മെത്ത് പോലെയുള്ള ലഹരികൾ ഉപയോഗിക്കുന്ന സമയത്ത് പല്ല് കടിക്കുന്ന ഒരു പ്രവണത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പല്ല് കടിക്കുന്നത് മൂലം ഇനാമലിന് ഡാമേജ് ഉണ്ടായിട്ട് പല്ലിന് ക്ഷത സംഭവിക്കാം. അതേപോലെ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്ക് അത് എടുക്കുന്ന പ്രത്യേകിച്ച് MDMA മെത്തൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ വിശപ്പ് ഭയങ്കര കുറവായിരിക്കും, ആഹാരം എടുക്കുന്നത് കുറവായിരിക്കും. ദീർഘനാളാകുമ്പോഴത്തേക്കും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ് ഒന്നും കിട്ടാതെ വരുന്ന സമയത്തേക്കും ഇത് കാരണം ഡെഫിഷ്യൻസി കാരണം പല്ലുകളുടെയും മോണകളുടെയും ആരോഗ്യത്തെ ബാധിക്കാനായിട്ട് ഇടവരും. മൂന്നാമതായിട്ട് ലഹരി ഉപയോഗിക്കുന്ന സമയത്ത് ഡ്രൈ മൗത്ത് ആണ്, വായിലെ ഉമ്മനീരിന്റെ അളവ് വളരെയധികം കുറയും. ഈ ഡ്രൈ മൗത്തിന്റെ ഒരു കോംപ്ലിക്കേഷൻ എന്ന വിധം പിൽക്കാലത്ത് പല്ലുകളുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ഈ പറഞ്ഞ മെത്ത് മൗത്ത് എന്ന കണ്ടീഷനിലേക്ക് എത്താനായിട്ടും ഇടയാകും.